നമസ്കാരം. വിനോദലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് ഫിലിമി ബീറ്റ് മലയാളം. ക്രിസ്മസും അവധിക്കാലവും ഒക്കെ ലക്ഷ്യമാക്കി നിരവധി സിനിമകളാണ് തിയേറ്ററിലേക്ക് എത്തിയത്. 2018 അവസാന ബിഗ് റിലീസായി ഒടിയൻ മാറിയിരുന്നു. December 14 സിനിമ തിയേറ്ററിലേക്ക് എത്തിയത്. ഒടിയന് പിന്നാലെയാണ് യുവ താരനിരകളുടെ സിനിമകളും തിയേറ്ററിലേക്ക് എത്തിയത്. ഫഹദ് ഫാസിൽ ചിത്രമായ ഞാൻ പ്രകാശൻ, ജയസൂര്യയുടെ പ്രേതം 2, ടൊവിനോ തോമസിന്റെ എന്റെ ഉമ്മാന്റെ പേര്, കുഞ്ചാക്കോ ബോബന്റെ സിനിമയായ തട്ടുമ്പുറത്ത് അച്യുതൻ തുടങ്ങിയ സിനിമകളാണ് ഇത്തവണ ക്രിസ്മസിന് മുന്നോടിയായി എത്തിയത്. കുടുംബ പ്രേക്ഷകരെ ലക്ഷ്യമാക്കി ഒരുക്കിയ സിനിമകളായിരുന്നു എല്ലാം എന്നതും ശ്രദ്ധേയമാണ്. യുവതാരനിരയിൽ ശ്രദ്ധേയനായ ടൊവിനോ തോമസിന് മികച്ച സ്വീകാര്യതയും ശക്തമായ പിന്തുണയുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജോസ് സെബാസ്റ്റ്യൻ സംവിധാനം ചെയ്ത എന്റെ ഉമ്മാന്റെ പേര് ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. റിലീസ് ചെയ്ത് 5 ദിവസം പിന്നിടുന്നതിനിടയിൽ കൊച്ചി മൾട്ടിപ്ലക്സിൽ നിന്നും 10.35 ലക്ഷമാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ഞാൻ പ്രകാശൻ ആദ്യ ദിനം മുതലേ തന്നെ മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം തുടരുന്ന ചിത്രം കളക്ഷനിലും ബഹുദൂരം മുന്നിലാണ്. 5 ദിവസം കൊണ്ട് സിനിമയ്ക്ക് കൊച്ചി മൾട്ടിപ്ലക്സിൽ നിന്നും 33.2 ലക്ഷം രൂപയാണ് ലഭിച്ചത് എന്നാണ് കണക്കുകൾ. കുഞ്ചാക്കോ ബോബനും ലാൽ ജോസും വീണ്ടും ഒരുമിച്ചെത്തിയ തട്ടുമ്പുറത്ത് അച്യുതനും ശ്രദ്ധേയമായ പ്രകടനമാണ് തിയേറ്ററുകളിൽ കാഴ്ചവെക്കുന്നത്. 3 ദിവസം കൊണ്ട് 5.48 ലക്ഷമാണ് സിനിമയ്ക്ക് കൊച്ചി മൾട്ടിപ്ലക്സിൽ നിന്നും ലഭിച്ചത്. ജയസൂര്യയുടെ കരിയറിലെ മികച്ച സിനിമകളിലൊന്നായിരുന്നു പ്രേതം. ലുക്കിലായാലും അഭിനയത്തിലായാലും താരം ഞെട്ടിച്ചിരുന്നു. നാളുകൾക്ക് ശേഷം സിനിമയുടെ 2ാം ഭാഗവുമായി എത്തിയിരിക്കുകയാണ് താരം. 16.43 ലക്ഷമാണ് ചിത്രത്തിന് കൊച്ചി മൾട്ടിപ്ലക്സിൽ നിന്ന് ലഭിച്ചത്. 4 ദിവസത്തെ കളക്ഷനാണിത്. റിലീസ് ചെയ്ത് 12 ദിവസം പിന്നിടുന്നതിനിടയിൽ കൊച്ചി മൾട്ടിപ്ലക്സിൽ നിന്നും 90.84 ലക്ഷമാണ് ഒടിയൻ നേടിയത് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഫോറം കേരളയാണ് കളക്ഷന്റെ റിപ്പോർട്ടുകളൊക്കെ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഇത്തവണത്തെ താരം ഫഹദ് ഫാസിലാണ്. പ്രകാശിനായി താരം ശരിക്കും ജീവിക്കുകയായിരുന്നു എന്നാണ് സിനിമാ പ്രേമികൾ പറയുന്നത്. സത്യനന്ദിഗഡിന്റെ സംവിധാനവും ശ്രീനിവാസിന്റെ തിരക്കഥയും കൂടിയായപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസ് ബോക്സ് ഓഫീസ് തന്നിലേക്ക് വലിച്ചടുപ്പിച്ചിരിക്കുകയാണ് ഫഹദ് ഫാസിൽ. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി ഫിലിമി ബീറ്റ് മലയാളം സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.